സ്വാഗതം. കഴിഞ്ഞ 2 വർഷക്കാലമായി ആഘോഷങ്ങൾ സഹജീവികളെ സഹായിച്ചുകൊണ്ടുള്ളതാവണമെന്ന മഹത്തായ സന്ദേശ പ്രചരണം നടത്തിവരുന്ന SOC ഗ്ലോബൽ മലയാളി കൂട്ടായ്മ ഇത്തവണ പെരുന്നാൾ ആഘോഷിക്കുന്നത് 4 കുടുംബങ്ങളുടെ കൈപിടിച്ചുയർത്തിക്കൊണ്ടാണ്. തിരുവനന്തപുരം ജില്ലയിലെ മടൂർ സ്വദേശിയായ കുമാർ രോഗാവസ്ഥയിൽ ചികിത്സയിൽ. അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചു കൊടുക്കുക മാത്രമല്ല, 1 വർഷത്തേക്ക് 3000 രൂപ വീതം സഹായം നൽകാനും SOC തീരുമാനിച്ചു. കുമാറാണ്. വൈദ്യൻ്റെ പേര് ഗോപികൻ. 2 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ വയറ്റിനകത്തൊരു ചെറിയൊരു വേദന വന്നത്, അത് അൾസർ സ്പ്രെഡായി അതിന് ഓപ്പറേഷൻ വേണ്ടി പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഇപ്പം നമ്മൾ ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ വീട്ടിലാണ് ഉറങ്ങുന്നത്. 2 കൊച്ചുങ്ങളെ കൊണ്ട് എന്തെങ്കിലും കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായിക്കണമെന്ന് എന്നാണ് എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സംഘടനയാണ് SOC എന്ന് പറഞ്ഞ പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായിട്ട് ഉള്ള ഒരു സംഘടനയാണ്. പാവപ്പെട്ടവരെ കരകയറ്റുക എന്നതാണ് അതിൻ്റെ ഇതായിട്ട് നമ്മളിപ്പോഴും 4 കുടുംബത്തിനെയാണ് നമ്മളിപ്പോൾ സഹായിക്കുന്നത്. ചെറിയ തുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് വലിയൊരു ആശ്വാസമായി വരും. അതുപോലെയുള്ള എല്ലാ വിധത്തിലുള്ള സഹായവും എല്ലാ പേർക്കും നൽകണമെന്ന് SOCക്ക് ആഗ്രഹമുണ്ട്. ഇത് എല്ലാവരുടെയും കൂടെ ഒരു സംഘടനയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും ഇല്ലാത്ത ഒരു സംഘടനയാണ്. ഈ SOCയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വളരെയധികം അഭിമാനപൂർവ്വമാണ് ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു അനർഘ നിമിഷമാണെന്ന് നിങ്ങളെ പോലെയുള്ളവരെ സഹായിക്കാൻ പറ്റുന്നു എന്നത്. വാക്കുകളില്ല. മരണത്തിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്ന. അതിനായി ഈ SOC എന്ന സംഘടനയായിട്ട് ബന്ധപ്പെട്ട് അതിന് ഭാരവാഹികൾ വന്നു നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനെ ഈ രീതിയിൽ എത്തിച്ച് എനിക്ക് നന്ദിയുണ്ട്. നന്ദി എന്ന് പറയുന്ന കുടുംബത്തിൽ അതുവഴി ഞാൻ നന്ദി SOC ഇതിന്റെ പേര് ഞാൻ അറിയുന്നു. ക്യാൻസർ രോഗിയായ തിരുവനന്തപുരം സ്വദേശിനി സുഗന്ധി എന്ന വീട്ടമ്മയ്ക്ക് കീമോതെറാപ്പിക്ക് ആവശ്യമായ മുഴുവൻ തുകയായ 50,000 വളരെയധികം വിഷമിച്ച് നിന്നപ്പോഴേക്കും SOC കുടുംബാംഗങ്ങൾ എന്നെ സഹായിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് കിണറുകളോ വാതിലുകളോ ഇല്ലാത്ത അത് സുരക്ഷിതമാക്കുന്നതിന് ആരൊക്കെയാണെങ്കിലും സർക്കാർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ് കൂടാതെ വയനാട് ജില്ലയിലെ സുൽത്താൻബത്തേരിയിലെ 5 കുടുംബത്തിൽ പഴയ ഇടിഞ്ഞു വീഴുന്ന വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിന് 70,000 രൂപ നൽകിക്കൊണ്ടാണ് ഇത്തവണ 2022 വെളിവരുന്ന SOC സെലിബ്രേറ്റ് വിത്ത് ഹ്യൂമാനിറ്റി എന്ന ആശയത്തിലൂടെ അർത്ഥപൂർണമാക്കുന്നത്. സുൽത്താൻബത്തേരി മുനിസിപ്പാലിറ്റിയിലെ 4 ഡിവിഷൻ താമസിക്കുന്ന ഷാജി എന്നിവരുടെ 2 കുട്ടികളാണ് ഉള്ളത്. 2 പെൺമക്കൾ. മൂത്ത മകളുടെ വിവാഹം കഴിയുകയും അവരുടെ ഭർത്താവ് ക്യാൻസർ രോഗം മൂലം മരണമടയുകയും ചെയ്തു. അതിന് മൂലം ഇവർക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ്. അപ്പം ഇവരുടെ വീട് പണി പാതി വഴി നിർത്തിയിരിക്കുകയാണ്. വീടിന്റെ നിലവിലും പാതികളും കേൾക്കുകയും ഇനിയും ചെയ്യാനുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന വീട് വളരെ ശോചനീയാവസ്ഥയാണ്. ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാറായ വീടാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം
SOC എന്ന സംഘടന നമുക്ക് വേണ്ട സഹായം ഇവർക്ക് ചെയ്തു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം ആ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും SOC പ്രവർത്തനം SOC ന്യൂസിന്റെ